ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം എന്താണ് ഇന്നത്തെ പരിപാടി? ഇന്നത്തെ പരിപാടി കണ്ടില്ലേ, ടൈറ്റിൽ കണ്ടില്ലേ? ശരിക്കും ഇന്നത്തെ വീഡിയോയിലും അമ്മ ഇല്ല കേട്ടോ. കാരണം അമ്മ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടില്ല. ഞാൻ ഒരു ദിവസമാണ് 2 വീഡിയോ ഷൂട്ട് ചെയ്തത്. അതായത് ഇന്നലത്തെ വീഡിയോയും ഇന്നലെ നിങ്ങൾ കണ്ട വീഡിയോയും ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഓരോ ചലഞ്ച് നമുക്ക് തരുമ്പോഴത്തേന് നിങ്ങൾ 1 ടാസ്ക് ആയിട്ട് തന്നെയാണ് തരുന്നത്. പക്ഷേ അത് നമുക്കൊരു ഹൈലി ടാസ്ക് ആയിട്ട് ചില സമയങ്ങളിൽ മാറാറുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ബട്ട് എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ബട്ട് ഇതിൻ്റെ ഒരു അവസാനം എങ്ങനെ ഇരിക്കും എന്നതിനനുസരിച്ച് ഞാൻ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇടുകയുള്ളൂ കേട്ടോ. കാരണം ഈ ഒരു വീഡിയോ നിങ്ങൾ കമൻറ്റ് ചെയ്തപ്പോഴത്തേന് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. എന്താണ് ചലഞ്ച്? എന്താണ് സ്നീസിങ് ചലഞ്ച്. അപ്പോൾ ഈ ചലഞ്ച് ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴത്തേന് ഡൗട്ട് എനിക്ക്, ഇത് പനി, ജലദോഷം ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ, കാരണം ഇപ്പം കാലാവസ്ഥ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അമ്മുവിന് പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യണോ വേണ്ടിയോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം വീണ്ടും അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോകണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചലഞ്ചുകൾ ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിലും, നമ്മൾ ചലഞ്ച് വീഡിയോസ് ചെയ്യുന്നുണ്ടെങ്കിലും, ബട്ട് നമ്മളെ ഹെൽത്ത് കൂടെ നോക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഒന്ന് കുറച്ചൊന്ന് മാറ്റി വെച്ചു. ബട്ട് ഞാൻ ഇതൊന്ന് പരീക്ഷിച്ച് ഈ ഒരു ചലഞ്ച് ചെയ്യാം എന്ന് വിചാരിച്ചു. കാരണം ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ എനിക്ക് എന്തായാലും വീഡിയോ ഷൂട്ട് ചെയ്യണം. അപ്പോൾ കണ്ടന്റ് ഞാൻ നോക്കിയപ്പോഴത്തേനും ഒറ്റയ്ക്ക് ഈ ഒരു ചലഞ്ച്, നിങ്ങളുടെ ചലഞ്ച് ഞാനൊന്ന് ഏറ്റെടുത്ത് നോക്കാമെന്ന് വിചാരിച്ച് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചലഞ്ച് എങ്ങനെ ഉണ്ടാവും, അത് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ ലാസ്റ്റ് എൻഡിലേക്ക് വരുമ്പോഴത്തേന് എന്തായിരിക്കും അവസ്ഥ എന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അത് അനുസരിച്ചായിരിക്കും പാർട്ട് 2 ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്നീസിങ് ചലഞ്ച്. മനസ്സിലായില്ലേ എന്താണെന്ന് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ? പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നല്ല മൂക്കിപ്പൊടി വലിച്ചിട്ട് തുമ്മാതിരിക്കുക, അതാണ് ചലഞ്ച്. എനിവേ, ഇന്നത്തെ വീഡിയോ കാണാൻ വേണ്ടി വന്ന എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു 100 ലൈക്ക് ഉറപ്പായിട്ടും തരണം കേട്ടോ. 100 ലൈക്കാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ 100 ലൈക്ക് നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് വന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറയെ സ്വാഗതം. പതിവ് പോലെ വീണ്ടും ഗായക്കൂട്ടം വന്നിട്ടുണ്ട്. പോയോ? ഞാൻ ഗായി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കാണിക്കുമ്പോഴത്തേന് അവള് നൈസായിട്ട് സ്കിപ്പായി പോയി ഗൈസ്. അവള് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ നിൽപ്പോട്ട് സ്കിപ്പായിട്ട് നൈസായിട്ട് പോയ ആളാണ്. എടി, നീ എന്നെ പരിപാടി എൻ്റെ കാക്കി കാണിച്ച് നാറ്റിച്ച് കളഞ്ഞു കേട്ടോ നിങ്ങളുടെ മുന്നിൽ. അപ്പോൾ ഇനി തുടങ്ങാം നമുക്ക് സ്നീസിങ് ചലഞ്ച്. അപ്പോൾ ഈ സ്നീസിങ് ചലഞ്ച് ചെയ്യുമ്പോഴത്തേനുള്ള പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് വീട്ടിൽ എല്ലാവരും ഉണ്ട്. അപ്പം ഞാനിത് മാറി എന്ന് വലിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവർ വിചാരിക്കും ഇത് വേറെ വല്ല ഐറ്റം വലിക്കുകയാണോ എന്നൊരു ഡൗട്ട് വരും. കാരണം അമ്മയും കൂടെ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. ബട്ട് ഇതിനകത്തൊരു കണ്ടീഷൻ ഞാൻ വെക്കുന്നുണ്ട്. അതായത് ഇത് വലിച്ചിട്ട് 1 മിനിറ്റ് കൺട്രോൾ ചെയ്ത് നിൽക്കുക. ഇതാണ് ഇന്നത്തെ ഒരു ചലഞ്ച് ഞാൻ ഇങ്ങനെ മനസ്സിൽ കാണുന്നത്. അത് എത്രത്തോളം സക്സസ്ഫുൾ ആവുന്നത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എനിവേ, തുടങ്ങാൻ പരിപാടി. അപ്പോൾ സ്നീസിങ് ചലഞ്ച് ഞാൻ ഇത് ചെറുപ്പത്തിൽ വലിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ബട്ട് ഇപ്പം എങ്ങനെയാണെന്ന് എനിക്ക് അതിൻ്റെ ഒരു ഇതറിയത്തില്ല. നമുക്ക് നോക്കാം. ഓക്കെ, ഇത് ഗൈസ്, സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ. എവിടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം തുടങ്ങാൻ പരിപാടി. അപ്പോൾ ടൈമർ ഞാൻ റെഡി ആക്കുന്നുണ്ട്. അപ്പോൾ ഗാപ്പിനകത്തേക്ക് നമുക്കിവിടെ അകത്തേക്ക് നോക്കും. അപ്പം തുടങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. യെസ്, എക്സൈറ്റഡ് ആണ്. ഇതിൻ്റെ അവസാനം ഏത് രീതിയിൽ കരഞ്ഞ് നിലവിളിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഓൾറെഡി ഞാനൊരു വീഡിയോ എഡിറ്റിങ്ങിന് ഇട്ടിട്ടുണ്ട്. ഇത് കഴിയുമ്പോഴത്തേന് എങ്ങനെയാണെന്ന് അറിയത്തില്ല. 1 മിനിറ്റിനുള്ള സമയം നമ്മൾ ഇപ്പം ആക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഓക്കെ, ഓക്കെ, റെഡി. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് പിടിക്കാനും പറ്റത്തില്ല. റെഡി, സെറ്റാക്കാൻ വേണ്ടി പോവാണ്. വളരെ കുറച്ചാണ്. ഓക്കെ, ഇത്ര മതി. നോക്കാം എത്രത്തോളം നിൽക്കുമെന്ന്. ഫോൺ പോയി. ഓക്കെ, സ്റ്റാർട്ട്. ഇതൊന്ന് സ്റ്റാൻഡിൽ നിന്ന് എടുക്കട്ടെ. അതെ, ഓക്കെ, 14 സെക്കൻഡ് ആയിട്ടുണ്ട്. വലിയ കുഴപ്പമൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. വീര്യമില്ലാത്ത സാധനമാണെന്ന് തോന്നുന്നു. ഏതോ ലോക്കൽ ഐറ്റമാണെന്ന് തോന്നുന്നു. 1 സെക്കൻഡ്. ഇതിലൊന്നും വന്നിട്ടൊന്നും ഇല്ല കേട്ടോ. പക്ഷെ എൻ്റെ ടാസ്ക് കംപ്ലീറ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഉറപ്പ് തന്നെയാണ്. റെക്കോർഡാണോ? എൻ്റെ ടാസ്ക് കംപ്ലീറ്റ് ആവുമെന്ന് തോന്നുന്നു. 35 സെക്കൻഡ് ആയിട്ടുണ്ട്. ഒക്കിൻ്റെ ഇവിടെ വല്ല ഇരിപ്പുണ്ടോ? കുഴപ്പമില്ല. ഇതിലൊന്നും ആകുന്നില്ല. നോ 50 സെക്കൻഡ്. എന്താ ഇല്ല, അവിടെ വെച്ചേര്. അങ്ങോട്ട് അകത്തേക്ക് വെച്ചേര്. ഞാൻ വീഡിയോ എടുക്കുമല്ലേ.
50 സെക്കൻഡ്. യെസ്, ഇതാ 1 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ചലഞ്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതായത് ലോക്കൽ ഐറ്റം ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇതാ 1 മിനിറ്റ് 8 സെക്കൻഡ് ഇതാ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതേതോ ലോക്കൽ ഐറ്റം ആണെന്ന് തോന്നുന്നു. ഇതൊന്നും വലിച്ചിട്ടൊന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ല കേട്ടോ. പക്ഷേ ഇത് പിന്നെ എപ്പോഴും തുമ്മൂന്ന് ഒരു പിടുത്തവും ഇല്ല. ഞാൻ വലിച്ചതിൻ്റെ കുഴപ്പമാണോ ഇനി വലിച്ചിട്ടാവാത്തതിൻ്റെ കുഴപ്പമാണോ? എനിക്ക് സ്നീസിങ് ചലഞ്ച് സെറ്റായോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഏകദേശം 1 മിനിറ്റത്തോളം നമ്മൾ വലിച്ചത് സെറ്റപ്പായി. പക്ഷേ ഇത് 1 മിനിറ്റ് കഴിഞ്ഞു, 1 മിനിറ്റ് 8 സെക്കൻഡ് ആയിട്ടും ഇതങ്ങോട്ട് റിസൾട്ടൊന്നും വരുന്നില്ലല്ലോ. ഇനി എൻ്റെ കുഴപ്പമാണോ ഞാൻ വലിച്ചതിൻ്റെ കുഴപ്പമാണോ? ഇല്ല, ഞാൻ നല്ല കാര്യമായിട്ട് വലിച്ചിട്ടുണ്ടായിരുന്നു. വലിച്ചത് ലോക്കൽ ഐറ്റമാണെന്ന് തോന്നുന്നു. ഇത് പ്രൊഡക്റ്റിൻ്റെ കുഴപ്പമാണോ അതോ എൻ്റെ കുഴപ്പമാണോ ഇനി ഞാൻ വലിച്ചതിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയത്തില്ല. ബട്ട് ഒരു ശകലം പോലും തുമ്മൽ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ബട്ട് നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ വലിച്ചു. അത് ഉള്ളിലേക്ക് കയറി, അതിൻ്റെ ഫീൽ ചെയ്താൽ ഇവിടെയൊക്കെ എനിക്ക് ഇതാവുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു എഫക്റ്റ് ഇങ്ങനെ കയറി വരുന്നുണ്ട്. ബട്ട് തുമ്മാൻ വരുന്നില്ല. എന്തിവേ എനിക്കെന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഞാൻ പ്ലാൻ ചെയ്തത് പല വീഡിയോസും ഞാൻ കണ്ടപ്പോഴത്തേന് സെക്കൻഡ് പോലും നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ ഒരു സിറ്റുവേഷനാണ്. ബട്ട് എനിക്കങ്ങനെ വന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞൊക്കെ പോകുമ്പോഴത്തേന് ചിലപ്പോൾ വരുമെന്നാണ് ഞാൻ പിന്നെ വിചാരിച്ചത്. പിന്നെ വീഡിയോ കട്ട് ചെയ്തിട്ട് പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഇനി ഇടയ്ക്ക് വന്നാലോ നമുക്ക് വീഡിയോയിൽ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ബട്ട് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. അത് 1 മിനിറ്റ് കഴിഞ്ഞു. 1 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഇതുവരെ എനിക്ക് ഒരു കുഴപ്പവും ഇതുവരെ സംഭവിച്ചിട്ടില്ല. എനിവേ വീണ്ടും ട്രൈ ചെയ്യണമെന്നുണ്ട് ഞാൻ. കാരണം 2 വട്ടം ഞാൻ എക്സ്ട്രാ ഒന്ന് ഇട്ട് നോക്കി കേട്ടോ. ബട്ട് എനിക്ക് ഡ്യൂട്ടിയും കൂടെ ഉള്ളതുകൊണ്ട്, ജോലി ഉള്ളതുകൊണ്ട്, കാരണം അത് ചിലപ്പം പണി കിട്ടാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മളത് ക്യാൻസൽ ചെയ്യുന്നു. അപ്പം ഞാൻ ഉറപ്പായിട്ടും ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മൾ വ്ളോഗ് ചെയ്തിരിക്കും കേട്ടോ. അതായത് ഈ ഒരു സ്നീസിങ് ചലഞ്ച് സെക്കൻഡ് പാർട്ട് ഞാൻ ചെയ്തിരിക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്, അതായത് ഇതിൻ്റെ എൻഡ് എങ്ങനെ വരുന്നോ അതുപോലെ ഇരിക്കും ഉറപ്പായിട്ടും ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ചെയ്യുന്നത്. സെക്കൻഡ് പാർട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിട്ടായിരിക്കും സെക്കൻഡ് പാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടോ നമുക്ക് ഒന്നുകൂടെ നോക്കാം. കാരണം ഇത് എത്രത്തോളം സെറ്റ് ആവുമെന്ന് എനിക്കറിയത്തില്ല. ബട്ട് എന്തായാലും ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും. കാരണം സ്നീസിങ് ചലഞ്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. ബട്ട് സെറ്റായോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. സംഭവം ഫ്ലോപ്പ് ആയി കേട്ടോ. പ്രൊഡക്റ്റിൻ്റെ കുഴപ്പമായിരിക്കാം. മേ ബി ചിലപ്പോൾ കുറച്ചുകൂടി ടൈം എടുക്കണമായിരിക്കും. അപ്പം നമുക്ക് അതനുസരിച്ച് ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഈ സമയത്ത് എനിക്കൊന്നും സെറ്റായിട്ടുണ്ടായിരുന്നില്ല. എനിവേ ഇന്നത്തെ വീഡിയോയ്ക്ക് എന്തായാലും ലൈക്ക് ചെയ്തിട്ട് പോകണം കേട്ടോ. സംഭവം സെറ്റായിട്ടില്ല, പാളിപ്പോയിട്ടുണ്ട്. അപ്പോൾ ചലഞ്ച് എന്തായാലും 1 മിനിറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ടല്ലോ. അപ്പോൾ സ്നീസിങ് ചലഞ്ച് ഇങ്ങനെ ഒരു അവസ്ഥയിലായിപ്പോയി. എനിവേ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നല്ല നല്ല വീഡിയോസ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സ്നീസിങ് ചലഞ്ചിന് ഞാൻ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു 100 ലൈക്ക് ചോദിച്ചിരുന്നു. 100 ലൈക്ക് നിങ്ങൾ ഇടുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ. അല്ല, ഞാൻ വലിച്ചത് തന്നെ ഏതെങ്കിലും ചാത്ത സാധനമാണോ? അല്ല, എനിക്ക് ഇതുവരെ ഒരു എഫക്റ്റോ തുമ്മലോ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഇന്ന് എട്ടപാട് തീരും ഈ വീഡിയോയുടെ അവസാനം എന്ന്. പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടോ. നോ ഇഷ്യൂ. എന്താണ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ.